ഓഫിൻ്റെ അന്ന് വീട്ടിലിരുന്ന് മുഷിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനും ഫ്രണ്ടും കൂടെ എന്നാൽ പിന്നെ നമുക്ക് വോളട്ടൻ ഡിയർ പാർക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് കരുതി ഇവിടെ എത്തിയത്. പക്ഷെ ഞങ്ങൾ വന്നിട്ട് മാനുകളെ കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. ദേ അകലെ കാണുന്നതാണ് വോളട്ടൻ ഹാൾ. പണ്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ അതിനുള്ളിൽ കയറി കാണുന്നതൊക്കെ ഫ്രീ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ ഒരാൾക്ക് 15 പൗണ്ട് കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലേക്കൊന്നും കയറാനായി നിന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു താറാവിൻ്റെ ഫാമിലി അവിടെ കണ്ടത്. അതിലൊരാൾ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ പെട്ടെന്നൊന്ന് പേടിച്ചു കേട്ടോ. കൊത്താൻ വന്നതാണെന്ന് കരുതി. പക്ഷേ ആള് പുഴയിൽ ഇറങ്ങാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. പിന്നെ അമ്മയും കുഞ്ഞുങ്ങളും അങ്ങനെ തനിച്ചിരിക്കുന്നത് നോക്കിയിരുന്ന് ഞങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്ന കുറച്ച് താറാവുകളിൽ ഒരെണ്ണം അവർക്ക് കൂട്ടായിട്ട് അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നത് കണ്ടു. അങ്ങനെ താറാവുകളെയൊക്കെ കണ്ട് അങ്ങനെ പുഴയുടെ ഭംഗിയെല്ലാം ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് മാനുകളെയൊന്നും കണ്ടില്ലെങ്കിലും ഇത്രയും നല്ല ഭംഗിയുള്ള പുഴയും എല്ലാം കാണാൻ പറ്റിയില്ല. അടിച്ചു പൊളിച്ച് ഞങ്ങൾ അന്നത്തെ ദിവസം തിരിച്ചു പോകുന്നു.